ഹലോ അസ്സാം വലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അതിന് വേണ്ടി ആദുവിനെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. പക്ഷെ ഓനെ അത് അങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ചൊക്കെ അലമ്പാക്കുന്നുണ്ട്. അപ്പോൾ ഓനെ നൈസായിട്ട് ഇവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് പൊട്ടിക്കൽ തുടങ്ങാം. ഫസ്റ്റ് ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. ഇതെൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൊരു ഡ്രസ്സാണ്. ഇത് ഓനക്ക് കേക്ക് മുറിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ ഡ്രസ്സിൽ എന്തൊക്കെ കളറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഗിഫ്റ്റ് നോക്കാം. ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി കൊണ്ടുവന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അടുത്ത ഗിഫ്റ്റ് ഇവിടുത്തെ എളാമൻ്റെ മക്കൾ കൊണ്ടുവന്നതാണ്. ആദ്യം ദീനും കൊണ്ടുവന്ന കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ളൊരു തോക്ക്. പിന്നെ അടുത്ത ഗിഫ്റ്റ് ഇവിടുത്തെ എളാപ്പൻ്റെ മക്കൾ കൊണ്ടുവന്നതാണ്. അജു അല്ലും. നല്ല ഭംഗിയുള്ളൊരു റിമോട്ടിൻ്റെ കാറാണ് കേട്ടോ. പിന്നെ അടുത്ത ഗിഫ്റ്റ് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ളതായിരുന്നു. ഇത് ഒരു ലൈറ്റ് എത്തുന്ന ഒരു ഷൂ ആണ്. ഇത് അതുവിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. പിന്നെ അടുത്ത ഗിഫ്റ്റ് ഇതും എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ളതാണ്. ഇതൊരു ബിൽഡിംഗ് മേക്കർ ടോയ് ആണ് കേട്ടോ. ഒരു 67 പീസസൊക്കെ വരുന്നുണ്ട് ഇതിൽ. പിന്നെ അടുത്ത ഗിഫ്റ്റ് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള അയൽവാസികൾ ഓല് കൊണ്ടുവന്നാണ്. റിച്ചും അജും മുല്ല പറയുന്ന 3 കുട്ടികൾ. ചെറിയൊരു ടോയ്, ചെറിയ മക്കളാണ്. 3 ബോൾസും ഉണ്ട്. ഇത് നമ്മളെ എളാപ്പൻ്റെ മൂത്താപ്പൻ്റെ പേരക്കുട്ടികൾ കൊണ്ടുവന്നാണ്. ഒരു ചെറിയൊരു എലിയും റിച്ചും റീതും കൊണ്ടുവന്ന കേട്ടോ. പിന്നെ നെക്സ്റ്റ് ടോയ് ഇത് എൻ്റെ അനിയത്തി സിസ്റ്റർ കൊണ്ടുവന്നാണ്. ടോയ് അല്ല, ട്രൗസറും കുപ്പായാണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇതും എൻ്റെ സിസ്റ്റർ വക തന്നെയാണ്. ഇതൊരു കോഫി മഗ്ഗാണ്. അതുവിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള. ഇത് അതിൻ്റെ 90ൻ്റെ സമയത്ത് എടുത്തൊരു ഫോട്ടോ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അടുത്ത ഗിഫ്റ്റ് ആദുവിൻ്റെ ആൻറ്റി കൊണ്ടുവന്നാണ്. ഒരു നല്ല ഭംഗിയുള്ള ട്രൗസറും കുപ്പായാണ് കേട്ടോ. നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. പിന്നെ അടുത്തത് ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. ഇത് എനിക്കുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ ബ്രദർ മേടിച്ചതാണ് ആദുവിന്. പിന്നെ ഇതെൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സൈക്കിളാണ്. ഇതെൻ്റെ ഉപ്പ മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഇതൊരു ഓട്സ് ടോയ്. ഇതും എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തന്നെയാണ്. ഇതെൻ്റെ ഉമ്മ മേടിച്ചതാണ് അതിന് വേണ്ടിയിട്ട്. ഇത് അടുത്ത ഗിഫ്റ്റ് ഇതൊരു ഡയറി മിൽക്കാണ്. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ളതിന്. അത് അതിന് ഇഷ്ടപ്പെട്ടൊരു ചോക്ലേറ്റാണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഉള്ളത് അൺബോക്സ് ചെയ്തതിൻ്റെ ശേഷമുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക്സ് ഫോർ വാച്ചിങ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഇൻഷാ.